നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ പോർട്ടലിൽ ഇന്ന് ബിപിഎൽ സ്കോളർഷിപ്പിന്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് 2/12/2020 തീയതിയിൽ ബിപിഎൽ സ്കോളർഷിപ്പ് മെറിറ്റ് കം മീൻസ് ഫോർ ബിപിഎൽ സ്റ്റുഡൻസ് എന്ന പദ്ധതി ആ സ്കോളർഷിപ്പിനുള്ള അപേക്ഷ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് നിലവിൽ നൽകുന്നത് ജനറൽ കാറ്റഗറി ജനറൽ കാറ്റഗറി ബിപിഎൽ വിഭാഗക്കാരായ വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷകളിൽ എസ്എസ്എൽസി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷയിലെ ഗ്രേഡ് മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൽകുന്നു ജനറൽ കാറ്റഗറിയാണ് ഇത് ഈ ജനറൽ കാറ്റഗറിയിൽ എസ് സി എസ് ടി എല്ലാ കുട്ടികളെയും ഈ ജനറൽ കാറ്റഗറിയിൽ പരിഗണിക്കണം അടുത്തത് പട്ടികജാതി പട്ടികവർഗ വിഭാഗം മേൽപ്പറഞ്ഞ ജനറൽ വിഭാഗം തിരഞ്ഞെടുപ്പ് പൂർത്തിയായ ശേഷം ബാക്കിയാകുന്ന അപേക്ഷകളിൽ അതായത് ജനറൽ കാറ്റഗറി അപേക്ഷയിൽ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് മാർക്കുണ്ടെങ്കിൽ അവരെ ജനറൽ കാറ്റഗറിയിലാണെങ്കിൽ അവരെ ജനറൽ കാറ്റഗറിയിൽ തിരഞ്ഞെടുക്കേണ്ടതാണ് അപ്പോൾ ജനറൽ കാറ്റഗറിയിൽ അവരെ തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന കുട്ടികൾ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ ഓൺലൈനായി ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി തലത്തിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് ലഭ്യമാക്കുന്നു അപ്പോൾ നമ്മൾ ഈ ഓൺലൈനിൽ ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികളുടെയും എല്ലാ വിവരങ്ങൾ നമ്മൾ ഇതിൽ എൻ്റർ ചെയ്യണം സ്കൂൾ തലത്തിൽ കിട്ടിയില്ലെങ്കിൽ കൂടി ജില്ലാ തലത്തിൽ തിരഞ്ഞെടുക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല മാർക്കുള്ള കുട്ടികൾക്ക് ജില്ലാ തലത്തിൽ സ്കോളർഷിപ്പ് തിരഞ്ഞെടുക്കും അപ്പോൾ അവർക്ക് ലഭ്യമാകാൻ ഈ സ്കോളർഷിപ്പ് ലഭിക്കാൻ സാധ്യതകളുണ്ട് അപ്പോൾ ആയതുകൊണ്ട് പ്രത്യേകം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക അവർക്ക് ഇത് അർഹതയുള്ള സ്കോളർഷിപ്പാണ് 5000 രൂപയാണ് ഈ സ്കോളർഷിപ്പ് തുക അതുപോലെ തന്നെ ആർട്സ് സ്പോർട്സ് ഭിന്നശേഷി വിഭാഗക്കാർ ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ കലാകായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരിൽ നിന്നും ഭിന്നശേഷി വിഭാഗക്കാരിൽ നിന്നും സംസ്ഥാനതല കമ്മിറ്റിയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത് ഇത് ഡി എച്ച് എസ് സിയിലാണ് ഇതിനുള്ള സ്കോളർഷിപ്പിന് അർഹതയുള്ള കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ ജില്ലാ തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത് ഇത് സംസ്ഥാന തലത്തിലാണ് അതായത് ആർട്സ് സ്പോർട്സ് ഭിന്നശേഷി അപ്പോൾ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാം ജില്ലാതല സംസ്ഥാന തലത്തിൽ കലാകായിക മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയവർക്ക് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കാം അപ്പോൾ ഈ ഇത്രയും വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ സ്കോളർഷിപ്പ് അപേക്ഷിക്കുന്നതിന് സാധിക്കും അപ്പോൾ ഇത്രയും കുട്ടികളെ കൊണ്ട് അപേക്ഷിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതെല്ലാം ട്രഷറിയിൽ നിന്ന് നേരിട്ട് സ്കോളർഷിപ്പ് തുക കുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് നൽകുന്നത് അത് ഓൺലൈനായി ബിംസിൽ നമുക്ക് അലോട്ട്മെൻ്റ് വരും ആ അലോട്ട്മെൻ്റ് പ്രകാരം നമ്മൾ ബിംസിലൂടെ ബില്ലെടുത്ത് ബെനിഫിഷ്യറി അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ട്രാൻസ്ഫറാണ് ചെയ്യുന്നത് ഇത് കഴിഞ്ഞ വർഷം മുതൽ സ്കോളർഷിപ്പ് തിരഞ്ഞെടുപ്പ് റിന്യൂവൽ എന്നിവ ഓൺലൈൻ വഴിയാണ് ഇതാണ് ആ വെബ്സൈറ്റ് ഇതിന് 14/12/2020 മുതലാണ് ഡാറ്റ എൻട്രി സ്റ്റാർട്ട് ചെയ്യുള്ളൂ അപ്പോൾ ഈ ഒരു സൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കഴിഞ്ഞ വർഷം ചെയ്ത ഡി എച്ച് എസ് സി സ്കോളർഷിപ്പ് പോർട്ടലിലേക്ക് പ്രവേശിക്കാം അതിനുവേണ്ടി നമ്മൾ എൻട്രി ചെയ്യേണ്ടത് സ്കൂൾ ലോഗിൻ ആണ് ഇത് 14/12 ആക്റ്റീവ് ആവുകയുള്ളൂ ഇതിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സൈറ്റിലൂടെ ലഭിക്കും 14/12 ലഭിക്കുന്ന സർക്കുലർ അനുസരിച്ച് അതിൻ്റെ ഡാറ്റ എൻട്രിക്കുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ഈ സൈറ്റിൽ ലഭ്യമാകും അത് പ്രകാരം നമ്മൾ ഡാറ്റ എൻട്രി പൂർത്തിയാക്കണം അതിനുള്ള യൂസർ ഐ ഡി പാസ്വേഡും എച്ച് എസ് ക്യാപ് നമ്മൾ അഡ്മിഷന് ഉപയോഗിച്ച അഡ്മിൻ യൂസർ ഉപയോഗിച്ചാണ് നമ്മൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുക അത് 14-ാം തീയതി മാത്രമേ ഓപ്പൺ ആകുകയുള്ളൂ ഈ സ്കോളർഷിപ്പ് പോർട്ടൽ അഡ്മിഷൻ പോർട്ടൽ എച്ച് എസ് കേമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ കുട്ടിയുടെ സിംഗിൾ വിൻഡോ അപ്ലിക്കേഷൻ നമ്പർ ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയുടെ ഡാറ്റാ ബേസിൽ നിന്നും എല്ലാ വിവരങ്ങളും അതിൽ വരും പിന്നെ കുറച്ച് വിവരങ്ങൾ മാത്രമേ നമുക്കിത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരികയുള്ളൂ എച്ച് എസ് കേപ്പുമായി ബന്ധപ്പെടുത്തിയാണ് ഇതിൻ്റെ ഡാറ്റാബേസ് അപ്പോൾ നമുക്ക് സിംഗിൾ വിൻഡോ അപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും ഡാറ്റാബേസിൽ നിന്ന് വരും ഇതിന് റേഷൻ കാർഡിൽ ബി പി എൽ
ആയിരിക്കണം എന്നത് നിർബന്ധമാണ്. ബി പി എൽ കുട്ടികൾക്ക് മാത്രമേ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ബി പി എൽ സ്കോളർഷിപ്പിൽ തന്നെ ജനറൽ കാറ്റഗറി, എസ് സി എസ് ടി കാറ്റഗറി, വിഭിന്നശേഷി കുട്ടികൾ, സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയ കുട്ടികൾ എന്നിവർക്കൊക്കെ ബി പി എൽ ആയാൽ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കും. ഐ ഇ ഡി കുട്ടികൾ, അത് വിഭിന്നശേഷി കുട്ടികൾക്ക് 40% കുറയാത്ത ശാരീരിക വൈകല്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇപ്പം നമ്മൾ ഈ അപേക്ഷ കുട്ടികൾക്ക് ഈ നോട്ടിഫിക്കേഷൻ കുട്ടികൾക്ക് ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുക. അർഹതയുള്ള കുട്ടികൾക്ക് ഈ അപേക്ഷ ഫോം പൂരിപ്പിച്ച് സ്കൂളിൽ ശേഖരിച്ചു വയ്ക്കുക. അങ്ങനെ ശേഖരിച്ചു വയ്ക്കുന്ന അപേക്ഷകളിൽ 14/12/2020 മുതൽ ഡാറ്റ എൻട്രി പൂർത്തിയാക്കണം. അതിനുള്ള നിർദ്ദേശങ്ങൾ ഡി സി സ്കോളർഷിപ്പിൻ്റെ വെബ്സൈറ്റിലൂടെ നൽകുന്നതാണ്. ഇതിനുവേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കണം. അതിനെ പ്രിൻസിപ്പൽ, പി ടി എ പ്രസിഡന്റ്, ഹെഡ്മാസ്റ്റേഴ്സ് ഓഫ് ഹൈസ്കൂൾ, സ്റ്റാഫ് സെക്രട്ടറി, ഒരു ടീച്ചർ റെപ്രസെൻറ്റേറ്റീവ്, അങ്ങനെ ഒരു കമ്മിറ്റി ഇതിനുവേണ്ടി രൂപീകരിക്കണം. ഈ അപേക്ഷകളെല്ലാം പരിശോധിച്ച് ഇതിൽ അവസാനം ഇതിന് കുറച്ച് പ്രിൻ്റ് ഔട്ടുകൾ കിട്ടും. ആ പ്രിൻ്റ് ഔട്ടുകളെല്ലാം ഈ കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും സൈൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഇങ്ങനൊരു കമ്മിറ്റി നിർബന്ധമായും രൂപവൽക്കരിക്കണം. ഇതിനുള്ള അപേക്ഷയുടെ മാതൃക ഈ സർക്കുലറിൽ നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷകളെല്ലാം കമ്മിറ്റി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷമേ ഡാറ്റ എൻട്രിക്കായി കൈമാറാൻ പാടുകയുള്ളൂ. പ്ലസ് വണ്ണിൽ സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് റിന്യൂവലിനുള്ള സർക്കുലർ പ്രത്യേകം ലഭ്യമാക്കുന്നതാണ്. ഇത് ഫ്രഷ് അപേക്ഷയ്ക്കുള്ള സർക്കുലറാണ്. റിന്യൂവലിനുള്ള സർക്കുലർ ഉടനെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇത്രയുമാണ് ഈ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ ഫോം ഇതാണ്. കുട്ടികൾക്ക് ഈ അപേക്ഷ ഫോം പ്രിൻ്റ് എടുത്ത് നൽകുക. കുട്ടികൾ ഇതിൽ കൃത്യമായിട്ട് എഴുതിയതിൻ്റെ ബി പി എൽ, ദാരിദ്ര്യത്തിലേക്ക് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം അപേക്ഷിച്ചാൽ മതി. ഇതിൽ ഏകജാലക അപ്ലിക്കേഷൻ നമ്പർ നിർബന്ധമായും എഴുതണം. ഡാറ്റാബേസിൽ ഈ ഒരു നമ്പർ അടിച്ചു കൊടുത്താൽ അവർക്ക് എച്ച് എസ് ക്യാപ്പിൽ നിന്ന് എല്ലാ വിവരങ്ങളും നമുക്ക് ലഭിക്കും. അഡ്മിഷൻ നമ്പർ, ജനനത്തീയതി ഇതെല്ലാം എഴുതുക. രജിസ്റ്റർ നമ്പർ, വർഷം, ഗ്രേഡുകൾ, എ പ്ലസ് ആ ഒരു ഗ്രേഡുകളെല്ലാം ഇതിൽ കൃത്യമായിട്ട് എഴുതുക. ബി പി എൽ വിഭാഗത്തിൽ പെടുന്നതിൻ്റെ സാക്ഷ്യപത്രത്തിൻ്റെ പകർപ്പ് സമർപ്പിച്ചിട്ടുണ്ടോ അത് യെസ് കൊടുക്കുക. ആധാർ നമ്പർ, ബാങ്ക് അക്കൗണ്ട് നമ്പർ, ഐ എഫ് എസ് സി കോഡ്, ഇത്രയും വിവരങ്ങൾ കൃത്യമായി നൽകണം. ഇത് ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫറാണ്, ഡി ബി ടി സിസ്റ്റമാണ്. നമ്മൾ ബിംസ് വഴി ബിൽ പ്രിപ്പയർ ചെയ്ത് കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് ഈ പൈസ കൈമാറുന്നത്. ഈ അക്കൗണ്ട് നമ്പറിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ പൈസ കൈമാറുന്നതിന് തടസ്സമാണ്. അതുകൊണ്ട് സിംഗിൾ അക്കൗണ്ട് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത് എന്ന് കൃത്യമായി ഈ ഒരു എല്ലാ സ്കോളർഷിപ്പിനും സിംഗിൾ അക്കൗണ്ട് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അക്കൗണ്ട് നമ്പർ, പേര്, കാര്യങ്ങളെല്ലാം കൃത്യമായി കൊടുക്കുക. സ്വന്തം പേരിലുള്ള അക്കൗണ്ട് മാത്രമേ ഇതിന് ഉപയോഗിക്കാൻ പാടൂ. അത്രയും കാര്യങ്ങൾ ഫിൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സ്കോളർഷിപ്പിന് ഇത്രയും കാര്യങ്ങൾ തുടർന്നുള്ള കാര്യങ്ങളാണ്. ടൈ പോയിൻ്റ് വരികയാണെങ്കിൽ പരിഗണിക്കുന്ന പോയിൻ്റുകളാണ് ഇതൊക്കെ. എല്ലാവർക്കും ഫുൾ എ പ്ലസ് ഉള്ള കുറേ കുട്ടികൾ വരികയാണെങ്കിൽ അതിൽ നിന്ന് പരിഗണന, ഈ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കൊക്കെ അതിനുള്ള പരിഗണനയുണ്ട്. ഇങ്ങനെ പരിഗണനയുള്ള കുട്ടികൾ ഇതിൽ കൃത്യമായി ടിക്ക് ചെയ്യണം. നമുക്കിത് വെബ്സൈറ്റിൽ ഇതേപോലെ തന്നെ ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. തുല്യമായ മാർക്കുകൾ വരികയാണെങ്കിൽ ഈ ഇതൊക്കെയാണ് അടുത്തതായി പരിഗണിക്കുന്ന കാര്യങ്ങൾ. ഈ ഒരു വിവരം കൃത്യമായി നമ്മൾ കൊടുക്കണം. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സ്കോളർഷിപ്പ് ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വിവരങ്ങൾ ലഭ്യമാക്കുക. അതായത് നമ്മൾ ഏതെങ്കിലും സ്കോളർഷിപ്പ് നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അതിന് വിവരങ്ങൾ ലഭ്യമാക്കുക. അതായത് ഈ ഗ്രാൻറ് അങ്ങനെ തുടങ്ങിയ സ്കോളർഷിപ്പുകൾ നമുക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തണം. താങ്കൾ പട്ടികജാതി പട്ടികവർഗത്തിൽ വിടാവുന്ന അത് ഉണ്ടെങ്കിൽ എസ് ടി കേനം കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഒപ്പം വയ്ക്കണം. അതായത് ഉപവിഭാഗം എസ് സി, മലയ, അങ്ങനെ ഏതൊക്കെ വിഭാഗങ്ങളാണെന്നുള്ളത് കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തണം. സർട്ടിഫിക്കറ്റും കൂടിയും ഇതിനൊപ്പം വെക്കേണ്ടതാണ് കുട്ടികൾ. കായിക മത്സരങ്ങളിൽ ദേശീയ സംസ്ഥാന തലത്തിൽ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ടോ, പങ്കെടുത്തിട്ടുണ്ടോ ഏതിനത്തിൽ, അതിൻ്റെ വിവരങ്ങൾ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് നമ്മൾ ഹാജരാക്കണം. സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ പാർട്ടിസിപ്പേഷൻ, ഇത്രയും കാര്യങ്ങൾ നമ്മളത് കൃത്യമായിട്ടുണ്ട് കൊടുക്കണം. യുവജനോത്സവത്തിൽ എ ഗ്രേഡാണ് നമ്മൾ നോക്കുക. അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് നമ്മൾ അതിന് ഹാജരാക്കണം. ഒപ്പം തന്നെ യുവജനോത്സവത്തിൽ പങ്കെടുത്ത സമ്മാനവും നേടി ഇനവും രേഖപ്പെടുത്തണം. ശാരീരിക വൈകല്യം ഉള്ള ആളാണോ എങ്കിൽ അത് അതേ എന്നുണ്ടെങ്കിൽ അതിനുള്ള 40%
നാൽപ്പത് ശതമാനം വൈകല്യത്തിൻ്റെ ഉണ്ടാവണം. അതിൻ്റെ പകർപ്പ് നിങ്ങൾ നിർബന്ധമായും ഹാജരാക്കണം. ഇത്രയും എഴുതി വിദ്യാർത്ഥിയെ സൈൻ ചെയ്യണം, രക്ഷകർത്താവ് ഒപ്പിടണം, ക്ലാസ് അധ്യാപകൻ്റെ ശുപാർശ ഇതോടൊപ്പം രേഖപ്പെടുത്തണം. ഇത്രയുമാണ് നമ്മൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എങ്ങനെയാണ് ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുക എന്നത്, ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്നു, സ്കൂൾ ലെവൽ കമ്മിറ്റി 5-ാം തീയതിക്കുള്ളിൽ സ്കൂൾ ലെവൽ കമ്മിറ്റി രൂപവൽക്കരിക്കുന്നു, അപേക്ഷ സ്ക്രൂട്ടിനി ചെയ്യുന്നു, ഡാറ്റ എൻട്രി ഈ ഒരു വെബ്സൈറ്റിൽ ഡാറ്റ എൻട്രി നടത്തുന്നു. ഡാറ്റ എൻട്രി നടത്തിയതിന് ശേഷം ജനറൽ കാറ്റഗറി കുട്ടികൾക്കുള്ളത് ട്രഷറി അലോട്ട്മെൻറ്റ് ബിംസ് അലോട്ട്മെൻറ്റ് വഴി വരുന്നു, അത് കുട്ടികൾക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ആർട്സ് ആൻഡ് സ്പോർട്സ് ഡിഫറൻ്റ്ലി ഏബിൾഡ് പ്രോസസ്സിംഗ് നടക്കുന്നു, സ്റ്റേറ്റ് ലെവൽ സെലക്ഷൻ കമ്മിറ്റി ഡയറക്ടറേറ്റ് ഡി എച്ച് എസ് സി സെലക്ഷൻ കമ്മിറ്റി വരുന്നു, അതിന് സെലക്ട് ചെയ്ത കുട്ടികളുടെ പേര് വിവരം ഡി എച്ച് എസ് സി പോർട്ടലിൽ വരുന്നതാണ്. ആ കുട്ടികൾക്കുള്ള അലോട്ട്മെൻറ്റ് വരും, അത് നമ്മൾ ബിംസ് വഴി ബിംസിൽ അലോട്ട്മെൻറ്റ് വന്ന് ബിംസ് വഴി കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. എസ് സി എസ് ടി കാറ്റഗറി കുട്ടികളുടെ സെലക്ഷൻ ജില്ലാ പഞ്ചായത്താണ് കമ്മിറ്റിയാണ് നടത്തുക. അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഓൺലൈൻ വഴി തന്നെ അങ്ങോട്ട് അവർക്ക് ലഭ്യമാകും. അവർ അതിൻ്റെ സെലക്ഷൻ ലിസ്റ്റ് നമുക്ക് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന കുട്ടികൾക്കുള്ള അലോട്ട്മെൻറ്റ് ബിംസിൽ വരികയും നമ്മളത് കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഇത്രയുമാണ് ബി പി എൽ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇനി റിന്യൂവലിന് ഒരു അപേക്ഷ ഫോം ഉണ്ട്. നമുക്കിങ്ങനെ ഒരു അപേക്ഷ ഫോം റിന്യൂവൽ മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പ് പുതുക്കുന്നതിന് ഇങ്ങനെ ഒരു അപേക്ഷയുണ്ട്. പ്ലസ് വണ്ണിൽ ഈ സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊരു ഫോം നമ്മൾ മാത്രം ഇങ്ങനൊരു ഫോം മാത്രമേ നമ്മൾ പൂരിപ്പിച്ച് വാങ്ങുന്നുണ്ടോ. അതോടൊപ്പം തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടും മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പിയും ഒപ്പം വയ്ക്കുക. വെരിഫിക്കേഷന് വേണ്ടി എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്ന് ബാങ്ക് അക്കൗണ്ടൊക്കെ നമുക്ക് ഒന്നും കൂടി വെരിഫൈ ചെയ്യാം. കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടികളായിരിക്കും, അക്കൗണ്ട് ആക്റ്റീവ് ആണോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കുക. ഈ ഒരു അപേക്ഷ ഫോമും ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് മൊബൈൽ നമ്പർ ഉൾപ്പെടെ കളക്ട് ചെയ്യേണ്ടതാണ്. ഇത്രയുമാണ് നമ്മൾ ബി പി എൽ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട വിവരങ്ങൾ. ഓക്കെ, താങ്ക് യു.